കനറ ബാങ്കിൻ്റെ സി എസ് എസ് പോർട്ടലിൽ എങ്ങനെയാണ് നമുക്കൊരു വെൻഡറിനെ ആഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം വെൻഡറിനെ ആഡ് ചെയ്യാം, അതിനുശേഷം അതിനെ അപ്രൂവ് ചെയ്യുന്ന പ്രോസസ്സും കൂടി നമുക്ക് കാണാം. അപ്പോൾ അതിനായി നമ്മൾ ആദ്യം പോകേണ്ടത് നമ്മളുടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മേക്കർ എന്ന് പറയുന്ന റോളിലാണ് നമുക്ക് വെൻഡർ ക്രിയേഷൻ, അതായത് ഡേറ്റ എൻട്രി പാർട്ട്, വെൻഡർ ക്രിയേഷൻ എന്ന ഭാഗം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം മേക്കർ റോളിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ്റെ ഉള്ളിൽ വെൻഡർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള വെൻഡർ രജിസ്ട്രേഷൻ എന്ന പേജിൽ പോവുക. ഇവിടെ ആദ്യം തന്നെ സ്കീം തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും, അവിടെ നമ്മുടെ സ്കീം ഉണ്ടാകും, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫെച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഓൾറെഡി നമ്മൾ ആഡ് ചെയ്ത വെൻഡേഴ്സിൻ്റെ ലിസ്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് വ്യൂ അപ്ഡേറ്റ് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വ്യൂ ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും പറ്റും. പുതിയതായിട്ട് ഒരു വെൻഡറിനെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ന്യൂ വെൻഡർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന പോലെയുള്ളൊരു സ്ക്രീൻ നമുക്ക് വരും. ഇവിടെ ആസ്ട്രിക് സൈൻ കൊടുത്തിട്ടുള്ളതെല്ലാം നിർബന്ധമായിട്ടുള്ള ഫീൽഡുകളാണ്. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെൻഡർ നെയിം, അക്കൗണ്ട് നമ്പർ, IFSC കോഡ്, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കണം. അപ്പം ഒരു വെൻഡറിനെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് വാങ്ങുന്നതാകും എപ്പോഴും എളുപ്പം. അപ്പം ഈ പറയുന്ന പോലെ അവിടെ വെൻഡർ നെയിം കൃത്യമായിട്ട് കൊടുക്കുക, ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുക, IFSC കോഡ് കൊടുക്കുക. അതിനുശേഷം വെൻഡർ ടൈപ്പ് എന്നുള്ളിടത്ത് സ്ഥാപനങ്ങളാണെങ്കിൽ നമുക്ക് കമേഴ്ഷ്യലിൽ നിന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ പേഴ്സണൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതുപോലെ തന്നെ മാൻഡേറ്ററി അല്ലാത്ത ടാക്സേഷൻ ഡീറ്റെയിൽസ്, പക്ഷേ കിട്ടുന്ന അത്രയും മാക്സിമം ഡീറ്റെയിൽസ് അവിടെ കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ നിർബന്ധമായിട്ട് വേണ്ടത് LGG കോഡ് എന്ന് പറയുന്ന ഫീൽഡാണ്, അവിടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും കൊടുക്കുക. ടൈപ്പ് അർബൻ ആണോ റൂറൽ ആണോ എന്നുള്ളത് കൊടുക്കുക. അതുപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും കൂടി ഇവിടെ സേവ് ചെയ്താൽ നാളെ നമുക്ക് ഈ വെൻഡറിൻ്റെ എന്തെങ്കിലും കോൺടാക്ട് ഡീറ്റെയിൽസ് എടുക്കണമെങ്കിൽ നമുക്ക് ഈ നമ്മുടെ CSS പോർട്ടലിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു വെൻഡറിനെ ആഡ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടാവുന്ന മാക്സിമം ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് പോകണം. ഇത്രയും ഡേറ്റ എൻട്രി ചെയ്തതിന് ശേഷം നമുക്ക് ആഡ് വെൻഡർ എന്ന് താഴെ കാണുന്ന ഓപ്ഷൻ